Welcome friends to IND-ECTRONICS. എല്ലാവരും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന രണ്ട് ലൈഫ് ഹാക്സ് ആയിട്ടാണ്. ലൈഫ് ഹാക്സ് എന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മളെ ചക്ക കുരുവിൻ്റെ തോല് കളയിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള പണിയാണ്. അതെങ്ങനെ ഈസിയിൽ തോല് കളയാമെന്നും, പിന്നെ നമ്മുടെ ഈ മീനിൻ്റെ പുറത്തെ ചൂളി എങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, പുറത്തുള്ള വെള്ള സാധനത്തിനെ എങ്ങനെ കളയാം എന്നാണ്. ഈ രണ്ട് ലൈഫ് ഹാക്സ് ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടിപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി പ്രസ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ ടെക് വീഡിയോസും കുക്കറി വീഡിയോസും അങ്ങനത്തെ ലൈഫ് ഹാക്സും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ചക്ക തോല് കളയാമെങ്കിൽ ഈ ഒരു സംഭവത്തിലാണ് നമ്മൾ സാധാരണ ചക്കക്കുരു തോല് കളയാണെങ്കിൽ നമ്മൾ സാധാരണ ഇതേപോലെയാണ് തോല് കളയാറ്. കത്തി വെച്ച് ഇങ്ങനെയാണ് തോല് കളയാറ്. പക്ഷെ അതൊരു ഈസി ആയിട്ടുള്ള വഴി നോക്കാം നമുക്ക്. ഇതാണ് നമ്മൾ ഇടുത്തി, ഇങ്ങനെയാറ്റാ പറയല്. നമ്മൾ ഈ ഇടിക്കുന്ന സാധനമാണ്. ഇങ്ങനെ ചതക്കാൻ വേണ്ടി, ഇഞ്ചി ചതക്കാൻ വേണ്ടി അങ്ങനെയെല്ലാം ചതക്കുന്ന സാധനമാണിത്. ഇത് അതിൻ്റെ ഉള്ളിൽ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ചക്കക്കുരു ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ പലവരുടെ വീട്ടിൽ ഇതുണ്ടാവും. അമ്മിക്കല്ലായാലും വലിയ കുഴപ്പമില്ല. ഇതാണ് പിന്നെയും സുഖം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം അടിച്ചിട്ടിട്ടുണ്ട്, നോക്കാം നമുക്ക്. വളരെ സിമ്പിളായി തന്നെയാണ് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിൾ തന്നെ, എത്രയോ ഭേദമാണ്. നമ്മളത് ഓരോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതാന്നോ ഇതോ രണ്ട് പ്രാവശ്യം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ വളരെ സുഖമായി ഇതാ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ അപ്പം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. വളരെ സിമ്പിളായി തന്നെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് മീനിൻ്റെ ചൂളി ഇങ്ങനെ പറയല്, മീനിൻ്റെ പുറത്തെ സാധനം ഇങ്ങനെ കളയാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്കും അറിയായിരിക്കും. നമ്മളെ ഇതാണ് പൊട്ടറ്റോ തോല് കളയുന്ന സാധനം, എൻ്റെ പേരറിയില്ല. പൊട്ടറ്റോ പീലർ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് മീനിനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അതിൻ്റെ മേലെ കൂടെ ഒന്ന് അരച്ചു കൊടുക്കാം. ചെറുതല അങ്ങനെ എന്തോ ഒരു പേരുണ്ട് അതിന്, മേലത്തെ ചൂളി. അത് അപ്പോൾ നമ്മൾ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്, പുറത്തേക്കെല്ലാം തെറിക്കും. അപ്പോൾ അത് തെറിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി, ചിതുമ്പലാണ് കേട്ടോ പേര്. അപ്പോൾ അത് തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെള്ളത്തിൽ വെച്ച് നമ്മൾ ഇതേപോലെ അതിൻ്റെ മേത്തേക്ക് വരച്ചു കൊടുത്താൽ ആ ചെതുമ്പൽ പൂർണ്ണമായും ഒഴിവാകും. നമുക്ക് കാണിച്ചു തരാം. കണ്ട എത്ര സുഖമായിട്ടാണ് പോകുന്നത്. ഒറ്റൊന്നും പോലെ കൊടുക്കുന്നില്ല. ഇപ്പുറത്ത് ചെറുങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലെ സാധനം ചിറക് ആദ്യം കട്ട് ചെയ്യുക. ആ ചിറകിനാണ് ഈ സാധനം ഇപ്പോൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ താങ്ക് യു.